ഹായ് ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കച്ചമ്പർ, ഞങ്ങളുടെ അവിടെ സകലാസ് എന്ന് പറയും. തൈര് ഒഴിച്ചും തൈര് ഒഴിക്കാതെയും ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളുടെ അവിടെ കൂടുതൽ തൈര് ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ആദ്യം കുറച്ച് ക്യാരറ്റും സവോളയും ഒരു തുണ്ടം ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം നല്ല രീതിക്ക് കുനുകുനാന്നരിഞ്ഞിടണം. ചിലർ കുക്കുംബർ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. ആക്ച്വലി വെജിറ്റബിൾസും തൈരും കൂടുതലായിട്ടുള്ളത് കാരണം ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണെന്ന് പറയാം. പ്രത്യേകിച്ച് കറിയൊന്നുമില്ലാത്ത സമയത്തും അതല്ലെങ്കിൽ ബിരിയാണിക്കൊക്കെയാണ് വീട്ടിലുണ്ടാക്കാറ്. ബിരിയാണിക്ക് പിന്നെ മസ്റ്റാണല്ലോ സലാഡ് എന്ന് പറഞ്ഞത്. ഒരു പിട കറിവേപ്പിലയും കൂടി ചെറുതായി അരിഞ്ഞിട്ടാൽ പിന്നീട് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി കുഴച്ച് തിരുമ്മി വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. എല്ലാ കഷ്ണങ്ങളിലേക്കും ഉപ്പ് നന്നായിട്ട് ഇറങ്ങണം. അതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാറുള്ളൂ. വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലൊരു മണത്തിനായിട്ടാണ്. ഇഞ്ചിയും തൈരും ദഹനത്തിന് നല്ലതായിട്ടാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം ചേർത്ത് നന്നായി കുഴച്ചെടുത്ത ശേഷം ഒരു 5 മിനിറ്റ് വയ്ക്കുക. അതല്ലെങ്കിൽ തൈര് ചേർത്ത് വെച്ചാലും മതി. നന്നായി മിക്സ് ആയതിനു ശേഷം മാത്രം തൈര് ചേർക്കുക. നമ്മൾ അവിടെ ഉള്ളപ്പോൾ കൂടുതലും പുളിയില്ലാത്ത തൈരാണല്ലോ കിട്ടാറ്. പക്ഷെ നാട്ടിലേത് എപ്പോഴും നല്ല പുളിയുള്ള തൈരായിരിക്കും. വീട്ടിൽ ഒഴിക്കുന്നതാണെങ്കിൽ പുളി കുറച്ച് ബാലൻസ് ചെയ്യാൻ പറ്റും. ഇത് നല്ല പുളിയുള്ളതായിരുന്നേ, അതുകൊണ്ട് ഞാൻ 1.5 സ്പൂണോളം ഉപ്പിട്ടു. എന്നാലും അവസാനം ഉണ്ടാക്കി വന്നപ്പോൾ ഉപ്പ് കുറച്ച് കൂടുതലായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം പുളിയുള്ള തൈര് കൂട്ടിയപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ച് മികച്ചതായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പുളി ഉപ്പും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തിട്ട് ഇടുക. അപ്പോഴേക്കപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തൈരിൻ്റെ കൺസിസ്റ്റൻസിയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം.